എല്ലാം കൂടെ വെക്കും. ബി എം വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് ഒരു പച്ചക്കറി വിളയെക്കുറിച്ചാണ്. അതായത് അച്ചിങ്ങപ്പയർ അല്ലെങ്കിൽ പയർ എന്നൊക്കെ പറഞ്ഞ ഒരു വിള. ഇന്ന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അച്ചിങ്ങപ്പയറാണോ അച്ചിങ്ങാണോ പയറാണോ? അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ, ഗ്രോ ബാഗിൽ പയർ കൃഷി ചെയ്യുന്ന വിധം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഓക്കെ, ഇതാണ് നമ്മുടെ പയർ കൃഷി. ഗ്രോ ബാഗിലെ പയർ കൃഷിയാണ് ഈ കാണുന്നത്. നമ്മളിവിടെ ഒരു 10-15 ഗ്രോ ബാഗാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. നമ്മളെ വീടിന് ആവശ്യമുള്ള പയർ നമുക്ക് ആവശ്യം പോലെ കിട്ടുന്നുണ്ട്. ഇത് മീറ്റർ പയറാണ്. ഇതിപ്പോൾ പയർ വിരിഞ്ഞു തുടങ്ങിയിട്ട് 2 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇത്രേ ഒരു 2 അടിയോളം വലുപ്പമായിട്ടുണ്ട്. ആർക്കും ചെയ്യാം. ഇതുപോലെ സ്ഥലമില്ലാത്തവർക്കൊക്കെ വാർക്കട മുകളിൽ ഇതുപോലെ ഗ്രോ ബാഗിൽ നമുക്ക് ചെയ്യാം. ആവശ്യം പോലെ നമുക്ക് പച്ചക്കറി, നമുക്ക് എന്ത് വിളയാലും നമുക്ക് ചെയ്യാം. അതുപോലെ പയർ നന്നായിട്ടുണ്ടാവുന്ന ഒരു വിളയാണ്. ഞാൻ ചെയ്തിരിക്കുന്നത് വാർക്കട മുകളിൽ, വീടിൻ്റെ വാർക്കട മുകളിൽ ചുറ്റും വേലി പോലെ വല കെട്ടി തിരിച്ചിരിക്കുന്നത്. ആ തിരിച്ചിരിക്കുന്ന ഇതിൽ സൈഡിലായിട്ട് ഓരോ ഗ്രോ ബാഗും സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഗ്രോ ബാഗിൽ നിന്ന് നേരെ വളർന്നിട്ട് ഈ വലയിലോട്ട് പടർന്ന് നേരെ അവിടെ നിന്ന് പയർ താഴോട്ട് വരുന്ന സൈസിലാണ് ഈ വല കെട്ടിയിരിക്കുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇത് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പയറൊക്കെ നല്ല എടുക്കാൻ വിളവിന് പാകമായിരിക്കുകയാണ്. ഈ വിത്ത് ഞാൻ വാങ്ങിച്ചത് കഞ്ഞിക്കുഴി വിത്ത്, പയർ വിത്ത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇനിയിപ്പോൾ അടുത്ത തവണ മുതൽ ഇനി കൃഷി ചെയ്യുമ്പോൾ നമ്മളെ വിത്ത് എടുത്ത് നമുക്ക് കൃഷി ചെയ്യാം. കഴിയുന്നിടത്തോളം നമ്മൾക്ക് തന്നെ തമിഴ്നാടിനെ ആശ്രയിക്കാതെ, കടയെ ആശ്രയിക്കാതെ നമ്മളുടെ വീട്ടിൽ തന്നെ പലവിധ പച്ചക്കറികളും വെച്ച് പിടിപ്പിച്ച് നമുക്ക് തന്നെ വിഷമില്ലാത്ത പച്ചക്കറികൾ ഉപയോഗിക്കാം. അതിലേറ്റവും നല്ല ഒരു മാതൃക, ഏറ്റവും നന്നായിട്ട് പെട്ടെന്ന് വിളവ് കിട്ടുന്ന ഒരു വിളയാണ് പയർ കൃഷി. പയർ ശരിക്കും പറഞ്ഞാലൊരു 28 ദിവസം ആകുമ്പോഴത്തേക്കും പയർ നന്നായിട്ട് പൂവിട്ട് തുടങ്ങും. അതിൻ്റെ നമുക്ക് സ്ഥലമില്ലാത്തവർക്കും ശരിക്കും വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഇത് നല്ല രീതിയിൽ കൃഷി ചെയ്ത് നമുക്ക് വിളവ് ഉണ്ടാക്കാൻ സാധിക്കും. ഞാനിവിടെ പയർ മാത്രമല്ല, ഇവിടെ പീച്ചിങ്ങ നട്ടിട്ടുണ്ട്, പീച്ചിങ്ങയുണ്ട്, ചൊരക്കയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വരും വീഡിയോകളിൽ ചൊരക്കടയും പീച്ചിങ്ങടയും വീഡിയോ അപ്പോൾ നമ്മൾ കുറച്ച് പയർ നമുക്ക് എടുക്കാൻ പോകണം കേട്ടോ. വിളവെടുക്കാണ് ഇരിക്കുമ്പോൾ പയറെടുത്തിട്ടുണ്ട്. ഇപ്പം ഏതൊക്കെ കാലം വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് പയറെടുക്കണം.
നമുക്ക് അത്യാവശ്യം ഒരു നേരത്തെ ഒലത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പിടി പയറ് മതിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമ്പോൾ വരെ ബൈ.